ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് ബീഫ് ഡ്രൈ ഫ്രൈ. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 1/2 കിലോ ബീഫ് എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യോ പശളയോ ഒന്നും ഇല്ലാത്ത നല്ല ഒരു കഷ്ണം തന്നെ ഇതിനായിട്ട് ആവശ്യമുണ്ട്. ഇത് നമുക്കിതുപോലെ വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, ഇത്രയായിട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് നമുക്കൊരു 40-45 മിനിറ്റ് നേരം ഇത് മാറ്റി വെക്കാം. അതിനുശേഷം ഒരു കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊരു 1-2 വിസിൽ വരെ നമുക്കൊന്ന് ഹാഫ് വേവാകുന്നോടം വരെ വേവിച്ചെടുക്കാം. നമുക്കിനി ഇത് കുക്കറിൽ നിന്നെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ കാണുന്ന പോലെ ഇതെല്ലാം നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറച്ച് നീളത്തിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെക്കൻഡ് മാരിനേഷൻ ചെയ്യണം. അതിനായിട്ട് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, ലെമൺ ജ്യൂസ്. അതിനുശേഷം നമ്മൾ ഈ ബീഫ് വെന്തെടുത്ത ആ വെള്ളം അതും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ എല്ലാ കഷ്ണത്തിലും ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി തീയെ വെച്ച് അതിൽ കുറച്ച് എണ്ണ ചൂടാക്കാം. വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിലോ എന്ത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് പച്ചമുളക്, ഇത്രയൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ബീഫ് വറുത്തെടുത്തിട്ട് അതൊന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് ആദ്യം വറുത്തെടുക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ വെളുത്തുള്ളിയും കറിവേപ്പിലയും വറുത്തെടുത്തു. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിച്ച് എണ്ണയെല്ലാം വെളിയിലെല്ലാം ആവും. അതുകൊണ്ട് പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് കീറിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ബീഫ് ഇട്ട് കൊടുക്കാവൂ. അപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പം എല്ലാം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് വറുത്ത് ഭയങ്കര ക്രിപ്സി ആകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് തണുത്ത് വരുമ്പോഴത്തേനും ഭയങ്കരമായിട്ടും കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ നല്ല പാകത്തിനായിട്ട് ഉള്ളൂ. നമുക്കിനി ഇത് വാരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ BDF ഇവിടെ തയ്യാറാക്കുകയാണ്. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് കരുതുന്നു. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.